മിമിക്രി കലാകാരന്മാർ അനുകരിക്കുന്ന ലാലു അലക്സിന്റെ സംഭാഷണ രീതി അദ്ദേഹത്തിന്റെ ട്രേഡ് മാർക്കായി നിലകൊള്ളുന്നു. 250-ൽ പരം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുള്ള താരം ഏറ്റവും അവസാനമായി പ്രത്യക്ഷപ്പെട്ടത് അൽഫോൺസ് പുത്രന്റെ ഗോൾഡ് എന്ന സിനിമയിലാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരത്തിന്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ അറിയുന്നത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വഴിയാണ്. ഇപ്പോഴിതാ ഏറ്റവും പുതിയ വീഡിയോയിലൂടെ ജീവിതത്തിലെ പുതിയ സന്തോഷത്തെക്കുറിച്ച് ആരാധകരെ അറിയിച്ചിരിക്കുകയാണ് ലാലു അലക്സ്. താരത്തിൻ്റെ ഇളയ മകൾ വിവാഹിതയാകാൻ പോവുകയാണ്. അതിന് മുന്നോടിയായുള്ള ഹൽദി ചടങ്ങിൻ്റെ വിശേഷങ്ങളാണ് ലാലു അലക്സ് പങ്കുവച്ചിരിക്കുന്നത്. ബെറ്റിയാണ് ലാലുവിൻ്റെ ഭാര്യ. 3 മക്കളാണ് താരത്തിന്. 2 ആൺമക്കളും 1 മകളുമാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. കൂടാതെ 1 മകൾ കൂടി താരത്തിനുണ്ടായിരുന്നു. എന്നാൽ 10 മാസം പ്രായമുള്ളപ്പോൾ മരിച്ചു. ലാലു അലക്സ് തന്നെ ഇതേക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇളയ മകളുടെ വിവാഹവിശേഷം താരം പങ്കുവച്ചപ്പോൾ മരിച്ചുപോയ മകളെക്കുറിച്ചുള്ള സങ്കടം ഈ വിവാഹത്തോടെ മാറട്ടെ എന്നാണ് ആരാധകർ കുറിച്ചത്. ജീവിതത്തിലെ വേദനകളെക്കുറിച്ചോർത്താൽ സങ്കടം വരും. എനിക്ക് 1 മോളുണ്ടായിരുന്നു. 10 മാസമേ ജീവിച്ചുള്ളൂ. ഇന്നും അവളുടെ മുഖം മനസ്സിലൊരു നീറ്റലാണ്. ഉണ്ടായിരുന്നെങ്കിൽ അവൾക്കിപ്പോൾ 30 വയസ്സായി എനി. പക്ഷേ ആ ദുഃഖത്തെ ഞാൻ മറികടന്നു. അനുഭവിച്ച വേദനകളെല്ലാം എനിക്ക് അനുഗ്രഹമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ലാലു അലക്സ് ഒരിക്കൽ മകളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ബെൻ, സെൻ, സിയ എന്നിങ്ങനെയാണ് ലാലു അലക്സിൻ്റെ മക്കളുടെ പേരുകൾ. നിരവധി പേരാണ് ലാലു അലക്സിൻ്റെ മകൾക്ക് ആശംസകൾ നേർന്നെത്തിയത്. 1978 ഈ ഗാനം മറക്കുമോ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ലാലു അലക്സിൻ്റെ അരങ്ങേറ്റം. പിന്നെ ഐ വി ശശി, ജോഷി തുടങ്ങിയ മികച്ച സംവിധായകരെ കൂടെ പ്രവർത്തിച്ചു. സിനിമ ഇല്ലാതിരുന്ന കാലത്തും പൂർണ്ണ പിന്തുണയോടെ ഭാര്യ ബെറ്റി ഒപ്പം നിന്നതിനെക്കുറിച്ചും ലാലു അലക്സ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുഴുവൻ പിന്തുണയോടെ ഭാര്യ ബെറ്റി എനിക്കൊപ്പം നിന്നു. പലപ്പോഴും സിനിമ ഇല്ലാതെയായിട്ടുണ്ട്. മലയാള സിനിമ എന്നോട് കുറച്ച് നാൾ വീട്ടിലിരിക്കാൻ പറയും. ഞാനത് അനുസരിക്കും. സിനിമയില്ലാതെ വീട്ടിൽ കുറേ നാൾ ഇരിക്കുന്നത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. അതിൽ വലിയ പ്രതിസന്ധിയുണ്ട്. അതിനെ മറികടക്കുന്നതിൻ്റെ ത്രില്ലുമുണ്ട്. പൂമെത്തയിലൂടെയുള്ള യാത്രയായിരുന്നില്ല എൻ്റേത്. ചുരുങ്ങി ജീവിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ടെന്നാണ് അതിജീവിച്ച പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിച്ച് ലാലു അലക്സ് പറഞ്ഞത്. മമ്മൂട്ടി, ജ്യോതിക സിനിമ കാതലിലും ലാലു അലക്സ് അഭിനയിച്ചിട്ടുണ്ട്. ജിയോ ബേബി സംവിധാനം ചെയ്യുന്ന സിനിമയെക്കുറിച്ച് പ്രേക്ഷകർക്കും ഏറെ പ്രതീക്ഷയുണ്ട്. 12 വർഷങ്ങൾക്ക് ശേഷം ജ്യോതിക മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്ന സിനിമ കൂടിയാണ് കാതൽ.